സെയിൻ വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമ്മുടെ ഗാർഡനിലെ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരികളായ കുറച്ച് പൂക്കളെ നമുക്കൊന്ന് കണ്ടു നോക്കാട്ടോ. ബ്ലീഡിംഗ് ഹെർട്ട് ഫ്ലവറാണിത്. ഒട്ടും സൗന്ദര്യത്തിന് കുറവില്ലാത്ത മോർണിംഗ് ഗ്ലോറി ഫ്ലവറാണ് കേട്ടോ ഇത്. രണ്ട് കളറുകളിലായിട്ടാണ് ഇവരുള്ളത്. പിന്നെയുള്ളത് പത്തുമണിപ്പൂക്കളാണ്. നല്ല ഭംഗിയോടെയാണ് ഇവർ വിരിഞ്ഞു നിൽക്കുന്നത്. അടുത്തതായി നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന മെക്സിക്കൻ പെറ്റോണിയ. നല്ല ഭംഗിയുള്ളൊരു കളറാണിത്. പിന്നെയുള്ളത് ഇവരാണ്. സൗന്ദര്യത്തിൽ ഒട്ടും ഞങ്ങളും പിന്നിലല്ല എന്ന് തലയെടുപ്പോടെ കാണിച്ചുകൊണ്ട് നല്ല ഭംഗിയുള്ള ചെമ്പരത്തിപ്പൂക്കൾ. ഇപ്പൊ നമ്മുടെ കയ്യിൽ ചെമ്പരത്തിപ്പൂക്കൾ ഒരുപാട് വെറൈറ്റിയിൽ ഒരുപാട് കളർ വ്യത്യാസത്തിലൊക്കെ ഉണ്ട്. എനിക്ക് എന്തോ ചെമ്പരത്തിയോടൊരു പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെമ്പരത്തി കളക്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഉള്ളത് മാണ്ടവില്ലയാണ് കേട്ടോ. മാണ്ടവില്ല യെല്ലോ കളറ് പടർത്തി വിടാനായിട്ട് നമ്മുടെ ഗേറ്റിൽ നമ്മൾ ഒരു ആർച്ചൊക്കെ പണിതിട്ടുണ്ട്. മനോഹരമായി പണിത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കയറ്റി വിട്ട് നല്ല ഭംഗിയോടെ ഒന്ന് കെട്ടിയൊക്കെ വെക്കാനുണ്ട്. ഇന്ന് നമ്മൾക്കൊരു ഇഫ്താർ മീറ്റ് ഉണ്ട്. മലപ്പുറം ഡിലീഷ്യ ഹോട്ടലിൽ വെച്ചാണ് കേട്ടോ ആ ഒരു മീറ്റ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വൈകുന്നേരം കുളിച്ച് റെഡിയായി നമ്മൾ പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. ഡ്രൈവർ എത്തിയിട്ടില്ല. അതിന് മുമ്പായിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എ സി ഒക്കെ ഇട്ട് വെക്കുകയാണ്. കാരണം നല്ല ചൂടാണല്ലോ ഈ ഒരു സമയത്ത്. നമ്മുടെ കൂടെ മോളും മരുമകനും ഒക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങനെ ഒന്ന് അടിച്ചു പൊളിച്ച് മലപ്പുറം ഡിലീഷ്യ കേന്ദ്രമാക്കിയിട്ടാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നോമ്പ് തുറക്കാനുള്ള സമയം ആയിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾ കുറച്ച് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം കുട്ടികൾക്ക് യാത്ര ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ അല്പം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ പോവാറുള്ളത്. വഴിയിലൊക്കെ നമ്മൾ എന്തെങ്കിലും സന്തോഷമുള്ള ഒരു സ്ഥലമൊക്കെ കണ്ടാവിടൊക്കെ നിർത്തി സാവധാനം യാത്ര ചെയ്ത് പോകുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ നമ്മൾ ഡിലീഷ്യ ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞ് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. മുമ്പ് ബുക്ക് ചെയ്ത് ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് നമ്പറൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ അവിടെ കയറിയിരുന്ന് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഫുഡ് അങ്ങ് കഴിച്ചു കൊടുത്താൽ മതി. നല്ല ഫ്രീ ആണ് ഇവിടെ കേട്ടോ. വലിയ തിരക്കുകളൊന്നുമില്ല. ആളുകൾ എത്തിത്തുടങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. നമ്മൾ നമുക്കായിട്ട് ബുക്ക് ചെയ്ത ടേബിളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഭവങ്ങളാണ് കേട്ടോ. ബീഫ് ചുട്ടത്, അതേപോലെ തായ് ചിക്കൻ. തായ് ചിക്കൻ വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇപ്പോഴും നമുക്ക് ആലോചിക്കുമ്പോൾ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പുകളൊക്കെ റെഡിയാക്കിയിട്ട് ആ ഒരു നമ്മുടെ നോമ്പ് തുറക്കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഓരോന്നും ഓരോ പ്രത്യേക സെറ്റാണ് കേട്ടോ. 250 രൂപയും 350 രൂപയും 420 രൂപ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഓരോ സെറ്റ്. അത് നമുക്ക് ഏതാണ് ഇഷ്ടമുള്ളത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇഷക് മെഹ്താബ് എന്നാണ് കേട്ടോ പേരക്കുട്ടിയുടെ പേര്. അവനും സൈനും കൂടെ നല്ല സന്തോഷത്തിലാണ്. എല്ലാവരും ഹാപ്പി ആയിട്ട് നോമ്പ് തുറക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. പിന്നെ നമ്മൾ നോമ്പ് തുറയും എല്ലാം കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി ഞങ്ങൾ മാക്സിലാണ് പോയത്. മാക്സിൽ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. സൈനും മെഹ്താബിനും കുറച്ച് ഡ്രസ്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്. ഇവിടെയുള്ള ഡ്രസ്സൊക്കെ നല്ല ബ്രാൻഡഡ് ഡ്രസ്സായിരിക്കും കേട്ടോ. നല്ല ഭംഗിയും ഉണ്ടാവും, നല്ല ക്ലോത്തും ആയിരിക്കും, അതുപോലെ തന്നെ നല്ല കോസ്റ്റ്ലി ആയിരിക്കും. ഓരോ ടോപ്പുകൾ ഇതുപോലെ നല്ല റേറ്റാണ് കേട്ടോ. എങ്കിലും നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും ഇവരുടെ മെറ്റീരിയലൊക്കെ. പല കളറുകളിലായിട്ട് ഷോളുകൾ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഇതൊക്കെ ഓഫർ സെയിലാണ് കേട്ടോ. ഇതൊക്കെ ഒരു മീഡിയം വിലയുള്ളൂ. നല്ല നല്ല കളറുകളിലായിട്ടാണ്. ഈ ഒരു നല്ല ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കോട്ടൺ ടൈപ്പ് ടോപ്പുകളാണ് ഇതൊക്കെ. പിന്നെയുള്ളത് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഷൂ ഒക്കെ ഉണ്ട്. എല്ലാത്തിനും ഏകദേശം ഒരേ റേറ്റാണ് വരുന്നത്. 1000 രൂപയുടെ താഴെയായിട്ടാണ് ഏത് ഷൂവിനും വരുന്നത്. ഷൂവിൻ്റെ സെക്ഷനിൽ നിന്ന് പിന്നെ നമ്മൾ പോകുന്നത് നൈറ്റി
എടുക്കാൻ വേണ്ടിയുള്ള ഒരു തിരട്ടലാണ് കേട്ടോ. നൈറ്റി ഇവിടെ നല്ല ക്വാളിറ്റി നൈറ്റികളും അതേപോലെ ഇന്നറുകളൊക്കെ ഇവിടെ നല്ല സെലക്ഷനാണ്. നല്ല ഭംഗിയുള്ള നല്ല ക്ലോത്തിൻ്റെ ഇന്നറുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നൈറ്റിയുടെ ഭാഗത്തേക്ക് പോകുന്നതിനിടയിൽ ഷോളുകളും അതുപോലെ ടീഷർട്ടുകളും ഒക്കെ കണ്ടു. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. നല്ല ബനിയൻ ക്ലോത്ത് ആണെങ്കിൽ പോലും നല്ല കോട്ടൺ ബനിയൻ ക്ലോത്തുകൾ, നല്ല സോഫ്റ്റായിട്ട് നമ്മളെ ശരീരത്തിൽ ഈ ഒരു ചൂട് കാലത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ നൈറ്റികളാണ്. നല്ല റേറ്റുണ്ട് കേട്ടോ, 599 രൂപയാണ് ഓരോ നൈറ്റിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ, രണ്ട് നൈറ്റി എടുക്കുന്ന ക്യാഷിന് ഒന്നേ നമുക്ക് ലഭിക്കുകയുള്ളൂ എങ്കിലും നമുക്ക് അത്രയും കാലം വളരെ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നൈറ്റിയാണ്. അതുപോലെ ഇന്നറുകളും നല്ല ക്ലോത്തിൻ്റെ നല്ല ഭംഗിയുള്ള നല്ല ഇന്നറുകളാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഇന്നറൊക്കെ കളക്ട് ചെയ്തു. പിന്നെ അവിടെ നിന്ന് നമ്മൾ മുകളിലത്തെ സെക്ഷനിലാണ് ചെന്നെത്തിയത്. അവിടെ കുട്ടികൾക്കുള്ള ടീഷർട്ടുകളും ട്രൗസറുകൾ അതുപോലെ തന്നെ ബാഗ് ഇങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട്. നോമ്പ് തുറന്ന് ക്ഷീണം മാറാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലെത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. മക്കളെ ഒന്നും നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടില്ല. മെഹ്താബ് മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്. സൈനും മോളും ഒക്കെ വണ്ടിയിലാണ് ഇരിക്കുന്നത്. ഇപ്പോഴുള്ള ഒരു കോവിഡ് പ്രോബ്ലം കൊണ്ട് തന്നെ മക്കളെയൊക്കെ ഇറക്കാനൊരു വല്ലാത്ത പേടിയാണ്. നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. വീട്ടിലെത്തി ഞാൻ പർച്ചേസ് ചെയ്ത രണ്ട് നൈറ്റിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഭയങ്കര സുഖമുള്ളൊരു ക്ലോത്താണ്. ഈ വീഡിയോ ഇടുമ്പോഴൊക്കെ ഞാനത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ 590 രൂപ കൊടുത്താലും നമുക്ക് അത്രയും സുഖമുണ്ട് ഈ ഒരു വേനൽക്കാലത്ത് ഈ നൈറ്റി യൂസ് ചെയ്യാൻ വേണ്ടി. ഇത് ഒരു നെറ്റൊക്കെ ഉണ്ട് മാറിൻ്റെ ഭാഗത്തായിട്ട്. പക്ഷേ എല്ലാം ഹാഫ് സ്ലീവാണ്, ഫുൾ സ്ലീവ് ഇല്ല കേട്ടോ. അങ്ങനെ ഫുൾ സ്ലീവ് ഉപയോഗിക്കുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടണം എന്നില്ല. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്തത് ഈ ഒരു ഐറ്റംസാണ്. സൈനും അതുപോലെ തന്നെ ഇഷക് മെഹ്താബിനും കൂടെ രണ്ട് കൂട്ട് ഡ്രസ്സ് എടുത്തു. നല്ല ടീഷർട്ടാണ് ഇത്. ഇതുപോലെ ഏജ് ഇവിടെ ഉണ്ടാവും, അതനുസരിച്ച് നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്താൽ മതി. മകളുടെ ഒരു ആഗ്രഹമായിരുന്നു സൈനിന് ട്രൗസറും ബനിയനും എടുത്ത് എടിപ്പിക്കണമെന്ന്. സൈനിന് ട്രൗസറിനോട് വല്ലാത്തൊരു അലർജിയാണ്. അങ്ങനെ ഏതായാലും ഒരു ട്രൗസറാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആള് ഇടുന്നുണ്ടെങ്കിൽ പിന്നെയും വാങ്ങാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ടീഷർട്ട് രണ്ട് ടൈപ്പ് വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനിയും പുതിയ പുതിയ വിഷയങ്ങളുമായി നിങ്ങളുടെയൊക്കെ മുന്നിലെത്താൻ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.